നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം അറിയിക്കാനാണ് ഇന്നത്തെ ഈ വീഡിയോ. അയർലൻഡിൽ വ്യാപകമായി കൊടുങ്കാറ്റ് അടിക്കുമെന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ തന്നിരിക്കുന്നത്. ഈ വീഡിയോ ചെയ്യാൻ ഇരുന്ന സമയത്ത് തന്നെ നല്ല കാറ്റ് അടിക്കുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ തീവ്രത നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. വെള്ളിയാഴ്ച അർദ്ധരാത്രി 2 മണി മുതൽ വെള്ളിയാഴ്ച വൈകിട്ട് 5 മണി വരെയാണ് കാറ്റിൻ്റെ സമയം പറഞ്ഞിരിക്കുന്നത്. രാജ്യത്തുടനീളമുള്ള 22 കൗണ്ടികളിൽ സ്റ്റാറ്റസ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാജ്യത്തെ ബഹുഭൂരിപക്ഷം മേഖലകളിലും വെള്ളിയാഴ്ച സ്കൂളുകൾക്ക് അവധിയാണ്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് ഇയോവിൻ കൊടുങ്കാറ്റ് അയർലൻഡിൽ പ്രവേശിക്കുക. ജീവനും സ്വത്തിനും അപകടകരമായ സാഹചര്യത്തിലേക്ക് കൊടുങ്കാറ്റ് മാറിയേക്കാവുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രത വേണമെന്ന് മെറ്ററാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റെഡ് ലെവൽ അലർട്ടുള്ള പ്രദേശങ്ങളിലെ സ്കൂളുകൾ, ശിശു സംരക്ഷണ, നഴ്സറി സജ്ജീകരണങ്ങൾ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയടക്കം എല്ലാ സ്ഥാപനങ്ങളും ഈ അലർട്ടിൻ്റെ സമയം, അതായത് വെളുപ്പാങ്കാലം 2 മണി മുതൽ വൈകിട്ട് 5 മണി വരെ അടച്ചിടുമെന്ന് നാഷണൽ എമർജൻസി കോഓർഡിനേഷൻ ഗ്രൂപ്പ് NECG വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രശ്നബാധിത പ്രദേശങ്ങളിലെ വീട്ടുകളിൽ നിന്ന് ജോലി ചെയ്യാൻ കഴിയുന്ന എല്ലാ ജീവനക്കാർക്കും അങ്ങനെ ചെയ്യാൻ സൗകര്യമൊരുക്കണമെന്നും അടിയന്തര സേവന തൊഴിലാളികൾ മാത്രം ജോലിക്ക് യാത്ര ചെയ്താൽ മതിയെന്നും സർക്കാർ അറിയിപ്പിൽ പറയുന്നു. കോർക്ക്, കെറി, ലിംറിക്ക് എന്നിവിടങ്ങളിൽ സ്റ്റാറ്റസ് റെഡ് വിൻഡ് മുന്നറിയിപ്പ് വെള്ളിയാഴ്ച പുലർച്ചെ 2 മണി മുതൽ ആ ദിവസം രാവിലെ 10 മണി വരെ ആയിരിക്കും. അതുപോലെ തന്നെ ക്ലെയറിലും ഗോൾവേയിലും പുലർച്ചെ 3 മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും, ലേട്രിം, മയോ, സ്ലൈഗോ കൗണ്ടികൾക്ക് പുലർച്ചെ 4 മുതൽ ഉച്ചയ്ക്ക് 12 വരെയും റെഡ് അലർട്ട് ബാധകമാണ്. ക്യാവൻ, മൊനഗൻ, ഡബ്ലിൻ, കിൽദെയർ, പോർട്ട്ലിഷ്, ലോങ്ഫോർഡ്, ലൗത്ത്, മീത്ത്, ഓഫ്ലി, വെസ്റ്റ് മീത്ത്, വിക്ലോ, റോസ്കോമൺ, ടിപ്പററി എന്നിവിടങ്ങളിലും രാവിലെ 6 മുതൽ ഉച്ചവരെ കാറ്റിന് സാധ്യതയുള്ളതിനാൽ റെഡ് വെതർ വാർണിംഗ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാവിലെ 6 മുതൽ ഉച്ചകഴിഞ്ഞ് 3 വരെ കൗണ്ടി ഡൊണിഗലിൽ കാറ്റിനുള്ള റെഡ് വെതർ അലർട്ട് ബാധകമാണ്. അതുകൊണ്ട് തന്നെ മലയാളികളായിട്ടുള്ളവർ വളരെ സുരക്ഷിതരായിരിക്കണം. അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം പുറത്തു പോകണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. കാരണം ചെന്ന് കയറി ഒരു അപകടം ഉണ്ടാക്കുന്നതിൽ നല്ലത് സേഫായിട്ട് ഇരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക. അത്യാവശ്യമെങ്കിൽ മാത്രം പുറത്തു പോവുക എന്നുള്ളതാണ്. ഇന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി സ്റ്റോക്ക് ചെയ്യണം. കഴിവതും നാളെ പുറത്തിറങ്ങാതിരിക്കാൻ ശ്രമിക്കുക. എല്ലാവരും സേഫായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.